ഹലോ ഡിയർ ഫ്രണ്ട്സ്, സ്റ്റാർട്ട് ചെയ്ത പാടെ തന്നെ വണ്ടിയിൽ നിന്ന് അൺയൂഷ്വലായിട്ട് എന്തെങ്കിലും സൗണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളധികം ഒരുപാട് ഭീതിപ്പെടുത്തുന്ന ഒരു സംഭവമാണല്ലേ. അങ്ങനെ ഒരു വണ്ടി നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ വണ്ടി, കംപ്ലൈൻ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു വണ്ടി. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എഞ്ചിൻ റൂമിലേക്ക് പോയി നോക്കാം. ഇതുപോലത്തെ സൗണ്ടാണ്. എഞ്ചിൻ്റെ അകത്തുനിന്നാണോ പുറത്തുനിന്നാണോ ഒന്നും കൺഫർമേഷൻ ആയിട്ടില്ല, ചെക്ക് ചെയ്യാനായിട്ടുണ്ട്. ഇതുപോലെയുള്ള അൺയൂഷ്വൽ നോയ്സ് കേട്ട് കഴിഞ്ഞാൽ വണ്ടി ഡ്രൈവ് ചെയ്യാണ്ടിരിക്കുക. സ്റ്റാർട്ടിങ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ റണ്ണിങ്ങിൽ ഇതുപോലെ എന്തെങ്കിലും നോയ്സ് വന്നു കഴിഞ്ഞാൽ വണ്ടി നിർത്തിയിട്ട് നിയറസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു വർക്ക്ഷോപ്പിൽ വണ്ടി കാണിക്കുക. കാരണം ചിലപ്പോൾ മൈനർ ഇഷ്യൂ ആവും, ചിലപ്പോൾ മേജർ ആവും, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വന്നേക്കുന്ന ഒരു വണ്ടിയാണ്. എന്തായാലും ഇതിൻ്റെ മുന്നോട്ടുള്ള ഡയഗ്നോസും കാര്യങ്ങളൊക്കെ തുടർന്നുള്ള മുന്നോട്ടുള്ള വീഡിയോസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺഡ്.